ഒന്നും പിയോടാ അവര് പിടിച്ചെടുത്ത് വിട്ടല്ലോടാ നീ ഏതവരാടാ ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോ നമ്മൾ നമ്മുടെ ജി ടി എഫ് സൺറൈസ് ആണ്. അപ്പൊ നമ്മുടെ ഒപ്പം കളിക്കാനായിട്ട് കുറെ പേരുണ്ട്. നമ്മുടെ ആർക്കുണ്ട്, ആർജർ ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, സെൻ ഫോർ ഗെയിമിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ കണ്ണാപ്പി അണ്ണനും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ റേസിന് പോവാം. ഗൂഗിൾ അണ്ണ ഇപ്പൊ റീസ്പോൺ അടിക്കണുണ്ടോ? കണ്ട ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിൾ ഇപ്പൊ റീസ്പോൺ അടിക്കണുണ്ടോ? ഓക്കെ അയ്യോ, എല്ലാവരും ആരും തരാത്ത എന്തേടാ പുഷ് ചോദിച്ചിട്ട്. അയ്യോ പോയി, ഒരാളല്ലോ ആർജിയാറല്ലേ. അമ്മേ ആർജിയാറിന്റെ കുണ്ടിക്ക് റോക്കറ്റാണോ തോന്നുന്നത്? വഴി തെറ്റി ആരടാ നാലാം സ്ഥലക്കാരൻ പോടാ. ഒരു ആർക്കുന്ന് തെണ്ടി സൈലന്റ് ആയിട്ട് പോണോക്ക്. ചെക്ക് പോയിന്റ് കിട്ടി കിട്ടി. എങ്ങോട്ടായി പോന്നേ പറഞ്ഞില്ല. നിനക്ക് ചെക്ക് പോയിന്റ് കിട്ടിയെന്ന് ഉറപ്പാണോ? ഇന്ത്യയാ ഞാൻ ബ്രേക്ക് ഇറങ്ങി വന്നെ. ഏജൻസി അതിന്റെ ബ്രേക്ക് ലോജിക്കലെത്തി. ഇനി നമുക്ക് രക്ഷയില്ലോ. ഇനി അവൻ കേൾപ്പോ. ഇനി അവന്റെ കൂടുതലെന്തോ കുടിലതന്ത്രം ഞാൻ ഒന്നും പറയുന്നില്ല. ഇല്ല നിങ്ങൾ എന്ത് പോക്ക് നിന്റെ മുന്നിൽ തന്നെ ഉണ്ട്. എന്നിട്ടാ ഓന്റെ പോക്ക് പോയി. നിങ്ങളൊക്കെ എന്തൊരു റേസിംഗ് നേരത്തെ കളിച്ചോ? പിടിക്കണത് ആ നാറി കറക്റ്റ് തെളിച്ചു കൂടെ പോണേ. ഓ ആക്ടിങ് ആക്ടിങ് സിംഹമേ. നിങ്ങൾ നിങ്ങൾ അവിടെ എത്തിയോ? ഒന്നൊരു വെയിറ്റ് ചെയ്യാ. ശേഷം ഞാൻ എത്തി. അയ്യോ എന്റെ രണ്ട് ടയർ ഇവിടെ കുടുങ്ങി. ഊരി പിടിച്ചു വാടോ. ഞാൻ വണ്ടി ഇട്ട് അനക്കുന്നുണ്ട്. കണ്ണാപ്പി കണ്ണാപ്പി എവിടാ? കണ്ണാപ്പി മിണ്ടാതെ പോകാനുള്ള പോക്കാണ്. കംപ്ലീറ്റ് അല്ല കേട്ടോ റേസ്, കംപ്ലീറ്റ് അല്ല. അതെ ആ റേറ്റിംഗ് ഉണ്ടല്ലോടാ, 10-40% റേറ്റിംഗ് ഉണ്ട്. കംപ്ലീറ്റ് ആകാത്തവരുടെ റേറ്റിംഗ് ആയിരിക്കും ഇത്. അതോടല്ലേ 10 റേറ്റിംഗ് കിട്ടിയുള്ളൂ. അതെ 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 അതെ, 10 റേറ്റിംഗ് എന്തിന്റെ കാര്യമുണ്ട്? ഒറ്റക്കല്ല കണ്ണാപ്പി കളി ജാതി റേസ് ഒക്കെ എടുക്കണ്ടേ. ഇങ്ങനെ ഒരു വലിയ അപ്പൊ നീ ഇത് എടുക്കോ? ഇല്ല
പിന്നെന്തിനാണ് വാൾ റൈഡ് നോക്കുന്നേ? സ്റ്റെപ്പിന്റെ താഴേക്കോടെ ഇറങ്ങി വന്നം. അമ്മച്ചി എന്തോ വിളിച്ചോ? എന്താ അർജു? അർജു പെടഗിരി വേണോ? എന്താ മോളൂ സാർ, ഈ ചെക്ക് പോയിന്റ് ഒന്ന് എടുത്തു താടാ ആരെങ്കിലും. പിന്നെ ഓപ്പ് അടക്കുക. ഓക്കെ ഞാൻ നോക്കി കറങ്ങാനും പറക്കാനൊക്കെ. നീണ്ട ഇടവേളക്ക് ശേഷം ഞാൻ ചെക്ക് പോയിന്റ് എടുത്തു. നീ എന്റെ മുമ്പിൽ പോയിക്കടാ. നീ എവിടെ? എന്റെ പവർ കണ്ടോ? എന്ത് മനസ്സിലായിരുന്നോ? നിക്ക് ഞാൻ ആദ്യം ഒന്ന് നോക്കട്ടെ എടുക്കാൻ പറ്റുമോ. ആടാ കിട്ടിയില്ലടാ. എന്താന്നറിയ? പിച്ചുത്തി പോ. സ്റ്റോപ്പ് സൈനുമില്. യാ മോനെ ആശാനെ തിങ്ങി എന്താ ചെയ്യണ്ടേ? കീബോർഡ് വെച്ച് ആദ്യം ചെയ്താ മതിയായിരുന്നു. നീ ഇപ്പൊ എന്ത് ചെയ്തിട്ടാ കളിക്കണേ? ഞാൻ കൺട്രോളർ കുത്തി മറ്റേ കീബോർഡ് വെച്ചപ്പോ ആദ്യം കിട്ടി, പെട്ടെന്ന് കിട്ടി. ഇതെന്തത് സാറ്? സൂപ്പർനോടി അതെങ്ങനാ പിച്ച് അവിടെ അണ്ണാന്ന് പറഞ്ഞാ എങ്ങനാന്ന് നിങ്ങള് ലോജിക്കലാ പറഞ്ഞാ. ഞാനൊരു പിച്ചും കുത്താണ്ടാണ് കേട്ടോ വന്നേടാ ഗോകുല. ആ ചെക്ക് പോയിന്റ് എടാ കണ്ണാപ്പി. എങ്ങനാ കണ്ണാപ്പി മറ്റേ ബ്ലാക്ക് കളർ ആ സാധനം സ്പീഡ് ബൂസ്റ്റർ ഒക്കെ ചെയ്യുന്നുണ്ട്. വണ്ടി ഏറലാവുമ്പ എട്ട് വെക്കാം. അപ്പൊ വണ്ടി ഞാൻ എത്തി, ഞാൻ ഒരു പിച്ചും കുത്തിയില്ല. അത് 90 ഡിഗ്രി ആവൂലേ വണ്ടി ഇങ്ങനെ ബമ്പർ ഫ്രണ്ടിൽ കുത്താൻ രീതി? അതുപോലെയാവും. കണ്ണാപ്പി കേക്കണ്ടോ? ആ ബമ്പർ വന്നിട്ട് ഫ്രണ്ടില് കുത്തിയിട്ട് വണ്ടി പൊന്തി നേരെ ചെക്ക് പോയിന്റ് എടുത്തോളൂ. ഞാ പിച്ചൊന്നും കുത്താണ്ട് എന്തുട്ട് മറ്റേ 8-5 8-5 8-5 നിക്ക് നിക്ക് അങ്ങനെയാ പോകുന്നത്. ഇല്ല മറ്റേ കണ്ണാടി താഴെ തന്നെ ഫ്രണ്ടിലത്തെ നമ്മടെ കണ്ണാടിയില്ലേ അത് മാത്രം താഴെ വരാൻ പോളു. അങ്ങനെ ഇങ്ങനെ നിന്ന് പോയി കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കൊണ്ടിരിക്കും. അത് ജീറ്റയുടെ ഒരു പോരായ്മയാണ്. അതല്ല ഒരുവിധം അല്ല വണ്ടി അങ്ങനെ ചെയ്യും, ഇങ്ങനെ മുകളിലേക്ക് പൊന്തി പൊന്തി പോകും. ഇതെന്ത് തേങ്ങട? അത് ആർക്ക് ഊഞ്ഞാലിടാൻ വെച്ചത് ഈ സാധനം? ഇതിന് ഇതിന് കുറച്ച് സയൻസ് വേണം. ആദ്യം നിന്റെ കൊടവേറ് വർക്കി. വണ്ടിയിലിരിക്കണ കൊടവയറിന്റെ വെയിറ്റ് വർക്ക്. നീ എന്തിനാ ഇതില് കേറണത് ആർക്കെ? എടാ നിങ്ങളൊക്കെ ജയിച്ചോ ചെക്ക് പോയിന്റ് എടുക്കാണ്ട് പോണത് ആദ്യായിട്ട. ഞാൻ 8-5 8-5 ഇങ്ങനെ ഞെക്കി ഞെക്കി നിലനിർത്തിയേക്കായിരുന്നു ആ മോൾ ഭാഗം. ഇതൊരു നടക്ക് വന്ന ലക്ഷണമല്ല. എന്താണ് ഞാനാ കുഴലിക്കോടൊന്നും വന്നില്ല. അതാണ് പവർ. നിന്റെ പവറൊക്കെ പടത്തിട്ട് നീക്കൊന്ന് കാണണം. നിന്റെ മാത്രല്ല എല്ലാരതും. ഇത് നമ്മള് റോളർ കോസ്റ്റർ ആവണോ? എടാ മറ്റേതാണ് സേഫ് എപ്പോഴും. ഏത് ആർക്ക് പറഞ്ഞ മെത്തേഡ്?
പേടിച്ചുപോയി. ആർക്കെന്നാ എന്ത് മെത്തേഡോ അത്? ഒന്നും പിയോടാ ഇവന്മാരെ കൊണ്ട് ജീവിച്ച് പോവാൻ പറ്റൂല എന്ന് പറ എന്ത് ഓ താങ്ക് യു കൊടുക്കൂല്ല ഒന്ന് പോയി താലോചിക്കട്ടെ പ്ലീസ്. ഞാൻ ഒന്ന് പൊക്കോടെ എടാ നാറി ഇതേതാ ജീവിക്കാൻ വിടരുത് കേട്ടോ. ഞാൻ അടുത്താഴ്ച ശരിയാക്കിയത് നാറി കാരണം അവൻ പോയല്ലോ. ഓടാ ചെറ്റ നീ പെലയോടാ വാക്കിന് ഞാൻ ഒന്ന് വിറച്ച് അവന്റെ പാദങ്ങളുടെ വലിപ്പം ചെറുതായിട്ടെങ്കിൽ പാദമുദ്രകളുടെ വലിപ്പം വലുതായിരുന്നു. എന്തിനാ നിങ്ങളൊക്കെ ഇവിടെ മുന്നിൽ വന്ന് അടയിരിക്കണത്? ചെക്ക് പോയിന്റ് എടുക്കല്ല എന്നാ അവിടെ നിക്ക് മാറി എടുത്തോ എടാ സെൻഫോറ മുന്നീന്ന് കുത്തടാ ബമ്പർ ബമ്പർ നല്ലത് ഇനി വണ്ടി തന്നെ പൊക്കോളൂടാ പതുക്കെ പതുക്കെ ആക്സിലേറ്റർ കൊടുത്തായത് കൊറേ നേരം പോയോണ്ട് അവര് എടുത്ത് വിട്ടല്ലോടാ നീ ഏതവരാടാ നല്ലത് മാത്രം വരുത്തടേ അവര് അവൻ പറഞ്ഞു ഇനി നീ മുകളിലെത്തുമ്പോ നീ പുഷ് ചെയ്ത് കൊടുക്കും അവൻ പോയേ ചെയ്യും. ഞാൻ പുഷ് കൊടുക്കഞ്ഞ് നന്നായി അതുപോലെ തന്നെ താഴെ വീഴേ താഴെ വീഴേ പവർ വരട്ടെ കാല ഇറങ്ങി പോണാറ് പോയി ഇപ്പൊ എങ്ങനെ ഇരിക്കണടാ നാറി പോടാ ബാക്കിയുള്ളവര് ഉപദ്രവിക്കാനായിട്ട് വന്നവരെ നീ ചാവണ്ടായാ മതിയടാ വേണ്ട വേണ്ട എന്നിട്ട് അവരവിടെ നിക്കണോക്കെയാണോ ആ പരസ് വീണ്ടും പെട്ടേ അന്നാലും പരസ് നോക്കിയാടാ വീണ്ടും ഉണ്ടായി ബുദ്ധി തന്നെ തീർന്ന ജീവിത അർജുനന്റെ എന്ത് ചെയ്യാൻ പറ്റണാ ഇങ്ങനത്തെ നാറികളൊക്കെ കൂടെ കളിക്കാൻ വന്നായി നിനക്കും ഞാൻ തന്നായിരുന്നു ഒരു ഒന്ത് തന്നായിരുന്നു എന്നെ അപ്പുറത്തെ ലൈനിലേക്ക് നീ വിട്ടു എന്നുള്ളു. നേരത്തെ ഞാൻ എന്താ എത്താ അപ്പൊ ഞാൻ മുന്നേക്ക് ഞാൻ അതേമാതിരി അവിടെ എത്തിയപ്പോ പോയി അന്നേരം മുന്നിൽ ഒരുത്തിനും പിടിച്ചാ താഴെ കിടക്കും മുകളിൽ ചെക്ക് പോയിന്റ് ഒന്നും ഇല്ല ഇല്ലല്ലോക്കെ നല്ലത് മാത്രം വരുത്തണേന്ന് ഞാൻ പ്രാർത്ഥിക്കടാ കൊഴപ്പല്ലടാ ആർജാറ് ഇപ്പൊ എത്തും അതാണ് അഞ്ചു വെക്കണോ വേണ്ട ഒന്നും അത് ജയിച്ചു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ നിങ്ങൾക്ക് പോയി നേരത്തെ വിളിയും കാണുന്നവരെല്ലാവർക്കും ബൈ.
ഡോട്ട് കോം.